കള്ളനെ അന്വേഷിച്ചു നടന്ന എനിക്ക് അവനെ കിട്ടിയില്ല. പകരം ഈ ഭാരമുള്ള പെൺകുട്ടി എന്റെ തോളിലായി ആത്മഹത്യ ചെയ്യാൻ പോയിരിക്കുന്നു. ഹലോ, ഹേയ് ലിസൺ, ഹലോ, ഇത് വല്ലാത്ത തലവേദനയല്ലോ. എനിക്കറിയാം നീ എന്ത് ചെയ്യാൻ പോയെന്ന്. നിന്നെ നിന്റെ പഞ്ചിങ് ബാഗ് ഒന്നും അല്ല ഞാൻ, മനസ്സിലായോ? വിടന്ന്, സഹായിച്ചതിന് ഇങ്ങനെയാണ് താങ്ക്സ് പറയുന്നത്? താങ്ക്സ് നിനക്കോ? എന്തിന്? എന്നെ മുകളിൽ നിന്ന് താഴെ തള്ളിയിട്ടനോ? നിന്നെ മുകളിൽ നിന്ന് താഴെ വിടാതെ രക്ഷിച്ചതിന് നീ എന്താ മേരിക്കോമാണെന്നാണ് നിന്റെ വിചാരം? സൂയിസൈഡ് ചെയ്യാൻ പോയിരിക്കുന്നു മാഡം. സൂയിസൈഡ് വട്ടുണ്ടോ നിനക്ക്? പിന്നെ നീ അവിടെ ഇരുന്ന് നക്ഷത്രങ്ങൾ എണ്ണുമായിരുന്നു. എന്താ, അതിന് നിന്റെ പെർമിഷൻ വേണോ? ഈ രാജ്യത്തെ എവിടെ വേണമെങ്കിലും പോകാനുള്ള അവകാശം ഉണ്ട് എനിക്ക്. നിന്റെ ഈ ബുദ്ധി ഉണ്ടല്ലോ, തീർത്ത് നിന്നെ പോലെ തന്നെയാ തടിച്ചത്. അവിടെ ഡേഞ്ചർ ബോർഡിലെ അടയാളം കണ്ടില്ലേ? മുമ്പോട്ട് പോകാൻ പാടില്ലാന്ന്. ഒരു മനുഷ്യനെ പോലും കാണുന്നില്ലല്ലോ ഇവിടെ. എന്നെ ഇവിടെ കൊണ്ടുവന്ന് കുടുക്കിയില്ലേ? ഇനി എങ്ങനെ ഇവിടുന്ന് പുറത്തടക്ക? ഇവിടുത്തെ വാച്ച്മാൻ എന്റെ മാമനാ, ഞാൻ അദ്ദേഹത്തോട് പോയി ചോദിച്ചിട്ട് വരാം. റൈറ്റ്? ആ കേസ് 1-2-3 അന്വേഷിച്ച് ഇറങ്ങിയതാ, അപ്പൊ ഈ സാമ്പിൾ കേസ് കിട്ടി. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഈ ഫോൺ നേരെ വർക്ക് ചെയ്യുന്നില്ലല്ലോ. ഡിഡിയെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ വേണ്ട, ഡിഡിയെ ഫോൺ ചെയ്താൽ അമ്മ വിവരം അറിയും. അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഈ സിഗ്നൽ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തതായിരുന്നു. ഇനി രാജേശ്വരി വർമ്മയെ കാണാൻ കൂടി കഴിയുമെന്ന് അറിയില്ല. എന്നിവിടെ കൊണ്ടത് കുടുക്കിക്കളഞ്ഞില്ലേ? പുലാവ്. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരം എന്നും ഇവിടുത്തെ പുലാവ് കഴിക്കാൻ വേണ്ടിയാ വരുന്നത്. ഐ ജസ്റ്റ് ലവ് ഇറ്റ്. അതെന്താണെന്നറിയോ, സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന ഏത് വസ്തുവും ഹൃദയത്തെ സ്പർശിക്കും. മാഡത്തെ പോലെ. യു നോ അലി, യു ആർ ദ ബെസ്റ്റ്. താങ്ക് യു. നീ ഇങ്ങനെ മുന്നിൽ കയറി നിന്നാ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പോവും. മാറി നിക്ക. അലി, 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 അലി. അല്ല, ആന്റിയോ? അതെ, ഞാൻ തന്നെ. ആന്റി എന്റെ ലഡു കഴിക്കാനായിരിക്കും വന്നതല്ലേ? ഞാൻ നിന്റെ ലഡു കഴിക്കാനൊന്നും അല്ല വന്നത്, ഞാൻ എന്റെ പൊന്നു മോനെ അന്വേഷിച്ചു വന്നത്. എന്റെ ടില്ലു എവിടാന്നൊന്ന് പറ. ടില്ലുവോ? അതെ, ടില്ലു. ഈ അമ്മയുടെ സൂപ്പർമാൻ ടില്ലു. ഈ തലതിരിഞ്ഞവൻ എന്നോട് പറഞ്ഞത് രാവിലെ മുതൽ അവൻ നിന്റെ കഫേലുണ്ടെന്ന്. എന്റെ ടില്ലു എവിടാന്ന് പറ. ഇല്ല ആന്റി, വന്നിരുന്നു. ആക്ച്വലി ചായ കഴിച്ചിട്ട് പോയി. എന്താ, അതെങ്ങനെ പോവാൻ പറ്റും? ബ്ലാക്ക് ടീയും കുടിച്ചിട്ട് അവൻ ആകാശത്തിൽ അങ്ങ് മറിഞ്ഞു പോയോ? ആശുപത്രിയിലാ പോയത്. ആശുപത്രിയിലോ? ആശുപത്രി പോയോ? അപ്പൊ എന്റെ ടില്ലുവിന് ഫുഡ് പോയിസൺ വല്ലതും ആയോ? എന്റെ ഭഗവാനെ. അല്ലല്ല, അതല്ല, അങ്ങനെയല്ല അമ്മേ. അത് പിന്നെ അമ്മയുടെ മോന് ഒരു കുഴപ്പമില്ല. എന്താ സാറ്, കള്ളനെ പിടിക്കാനാണ് ആശുപത്രിയിലേക്ക് പോയത്. കള്ളനോ? എന്താ എങ്കിൽ പിന്നെ നീ എന്തിനാ ഈ ടിവി സീരിയൽ പോലെ എന്നോട് എഴച്ചഴിച്ച് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ? ഓപ്പൺ ആൻഡ് ടെൽ. ഓപ്പൺ ആൻഡ് ടെൽ? ഹാ, ഓപ്പൺ ആൻഡ് ടെൽ. അതെ, ആന്റി പറഞ്ഞത് തുറന്നു പറയണം, തുറന്നു പറയണം, തുറന്നു പറയണം. അതെ, ഓപ്പൺലി. അതാ ഞാൻ പറഞ്ഞത്, സാറ് ഓപ്പൺ ഏരിയയിലാ പോയത്, പർവ്വതത്തിൽ. പർവ്വതത്തിലോ? എന്റെ ടെല്ലു പർവ്വതത്തിൽ എന്തിനാ പോയത്? ഹോറോസ്കോപ്.കോമിൽ പറഞ്ഞിട്ടുണ്ട് മനുഷ്യൻ രണ്ട് കാരണങ്ങൾ കൊണ്ടാ പർവ്വതത്തിൽ പോകുന്നതെന്ന്. ഒന്നുകിൽ മരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ റൊമാൻസിനായി. എന്റെ ടില്ലു ഇത്രയും കാലമായിട്ട് റൊമാൻസിൽ ഒന്നും ചെന്ന് വീണിട്ടില്ലല്ലോ. പിന്നെ അവൻ. ഓ ഗോഡ്. അയ്യോ. ആന്റി, റിലാക്സ്, റിലാക്സ്. ആന്റി അവൻ രാവിലെ ഇവിടെ വന്നപ്പോ വളരെ സന്തോഷവാനായിരുന്നു, വളരെ ഹാപ്പി ആയിരുന്നു. നോ സ്ട്രെസ്, നോ പ്രോബ്ലം, നത്തിങ്. ആസ്ക് ഹിം. അപ്പൊ പിന്നെ ഹാപ്പി ആയിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് അവൻ എന്തിനാ പർവ്വതത്തിൽ പോയത്? ഞാൻ ഈ പോലീസിന്റെ ജോലിയെ തന്നെ ഇപ്പൊ വെറുത്തു തുടങ്ങി. ആന്റി, ആന്റി, ആന്റി എന്ന് വിളിച്ചോണ്ട് നിക്കാതെ ഫോൺ ചെയ്യവനെ. ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം. നിന്നെ ശരിയാക്കൂടാ ഞാൻ. The number you have dialed is currently unavailable.
എന്ത് പറ്റി പറയേ? ആന്റി വിളിച്ചിട്ട് കിട്ടുന്നില്ല. എക്സ്ക്യൂസ് മീ. യാ വൺ ക്രഷസ് പ്ലീസ്. നിന്നെ ഞാൻ ഇന്ന് ക്രഷ് ചെയ്ത് ശരിയാക്കോടാ. ഞാൻ അവനെ പഠിപ്പിച്ചത് മനസ്സിലായോ? എനിക്കറിയാം ആന്റി, അവൻ പറയാറുണ്ട് എന്റെ മമ്മി അപ്പോൾ 60 മിനിറ്റ്സ് ഉണ്ടതിന്റെ പക്കൽ നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് തെളിയിച്ച് കാണിക്കാൻ, മനസ്സിലായോ? എന്റെ ടില്ലു എപ്പോഴും കള്ളുമാരുടെ പിറകെ ഓടിക്കൊണ്ടിരിക്കും. ഈ പ്രായത്തിൽ എന്നെ അവനെ ഓടിച്ചോണ്ടിരിക്കുക. 60 മിനിറ്റ്സ് പറ ഇവനോട്. 60 മിനിറ്റ്സ് പറ ഇവനോട്. 60 മിനിറ്റ്സ് അമ്മ പറഞ്ഞത് കേട്ടില്ലേ? മനസ്സിലായല്ലോ ആന്റി. ഞാൻ വാ ഇങ്ങോട്ട്, ഞാൻ വരാം. ടില്ലു, ഇവൻ എന്നെ കൊലക്കോടുത്ത് അടങ്ങു. പോകേണ്ടി വരുമല്ലോ. സ്റ്റാമിന 0, സ്വിമ്മിംഗ് സ്കിൽസ് 0, ബുദ്ധി -0. ആണോ? അപ്പൊ നീ ഹീറോ ആണോ? ദെൻ പ്രൂവ് ഇറ്റ്. ഇവിടുന്ന് പോകാനുള്ള വഴി കണ്ടെത്ത്. ഫോർഗെറ്റ് ഇറ്റ്. അല്ല, എന്ത് ചെയ്യാൻ പോവാ? താങ്ക്യൂ സർ, ഇവിടുന്ന് പോകുന്നു. ഏയ് നിക്ക് നിക്ക് നിക്ക്. Sorry. Not accepted. Sorry, നീ പറഞ്ഞേ പറ്റൂ. ഇംഗ്ലീഷിലോ ഫ്രഞ്ചിലോ ഏത് ഭാഷ പറഞ്ഞാലും നീ പറയുന്ന കാര്യം ഞാൻ കേൾക്കാൻ പോകുന്നില്ല. പിന്നെ ആ ഷർട്ട് ഒന്ന് അഴിച്ചേ. എന്താ, സൈക്കോ ആണോ നീ? പെട്ടെന്ന് ഷർട്ട് ഒന്ന് അഴിക്കാൻ. What nonsense is this? Are you out of your mind? Shut up. പെട്ടെന്ന് ഷർട്ട് അയച്ചില്ലെങ്കിൽ വലിച്ചു കീറി ഞാൻ. നിനക്കെന്ത് വട്ടുണ്ടോ? നിന്റെ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ തന്നെ വെച്ചോ. നിന്റെ ഷർട്ട് കൊണ്ട് ഒരു ഫ്ലാഗ് ഉണ്ടാക്കി അത് കണ്ട് ആരെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയാ അഴിക്കാൻ പറഞ്ഞേ. ഓ, ഞാൻ നിന്നെ രക്ഷിച്ചതുപോലെ മുങ്ങുന്നതിൽ നിന്ന്, റൈറ്റ്? രക്ഷിച്ച കാര്യം എപ്പോഴും പറഞ്ഞ് വീമ്പിളക്കണ്ട കേട്ടോ. ആ ഷർട്ട് അഴിച്ചു തന്നേ. വൈകുന്നേരത്തിന് മുന്നെങ്കിലും രക്ഷിച്ചാ മതിയായിരുന്നു. ബുദ്ധി എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല കൊച്ചിന്. അതേ, ആരെങ്കിലും ഇത് കാണണമെങ്കിലേ അവിടെയല്ല, ഈ സ്ഥലത്താ കൊണ്ടുവയ്ക്കേണ്ടത്. എന്നാലും എല്ലാവരും കാണും ഈ ഓപ്പൺ സ്പേസിൽ. നിങ്ങൾ എല്ലാവരും ഇത് എന്താ ചെയ്യുന്നേ? എന്ത് സാവധാന ജോലി ചെയ്യുന്നേ? 2 ദിവസം കഴിയുമ്പോ ശ്രേയയുടെ കല്യാണ നിശ്ചയ. നിങ്ങളുടെ പണി കണ്ടാൽ എനിക്ക് ഒച്ച എഴയുന്നത് പോലെ തോന്നുന്നേ. പെട്ടെന്ന് ചെയ്ത് തീർക്ക് ഭാനു. ആ പൂജാരി ഇതുവരെ വന്നില്ലേ കൽക്കട്ടയിന്ന്? എത്താൻ സമയമാകുന്നതേ ഉള്ളു ചേച്ചി. നീ ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കാണോ? ഞാൻ എത്ര നേരം മുമ്പ് പറഞ്ഞത് അകത്തെ കേർട്ടനൊക്കെ മാറ്റണമെന്ന്. എനിക്കറിയില്ല ഇത്രയും ജോലികൾ ഈ കുറഞ്ഞ സമയം കൂടെ എങ്ങനെ തീർക്കുന്നു. എത്ര പെട്ടെന്ന് എന്റെ ശ്രേയമോള് വളർന്ന് വലുതായത്. 2 ദിവസം കഴിയുമ്പോ അവളുടെ വിവാഹ നിശ്ചയമാണ്. പിന്നെ വിവാഹം എല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കും പോലെ. എല്ലാ കാര്യങ്ങളും ശ്രേയയുടെ ഇഷ്ടം പോലെ നടക്കണം. അതെ, അവൾക്ക് റോസാപ്പൂക്കളല്ല ഓർക്കിഡ കൂടുതൽ ഇഷ്ടം. ശ്രേയയുടെ കണ്ണുകൾ എപ്പോഴും ഭംഗിയുള്ളത് മാത്രമേ കാണൂ. മംഗളങ്ങൾ വാരിക്ക്.
നിനക്ക് എന്തു പറ്റി ശ്രേയ? എനിക്കെന്ത് പറ്റാന? ശ്രേയ, ഫോൺ അങ്ങോട്ട് വെച്ചിട്ട് എന്നോട് സംസാരിക്കൂ. മമ്മിയോട് ഞാൻ സംസാരിച്ചോണ്ട് നിൽക്കല്ലേ, പറയൂ. മമ്മി എന്താ പറഞ്ഞത്? ശ്രേയ, നീ വിവാഹിതയാകാൻ പോവാ. കുറച്ച് ദിവസം കഴിയുമ്പോ നിനക്കൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാനുള്ളതാ. എനിക്കറിയാം മമ്മി വിവാഹം നടക്കാൻ പോവാന്ന്. ആ മമ്മി ഫോട്ടോഗ്രാഫർ ബുക്ക് ചെയ്തോ എൻഗേജ്മെന്റിന് വേണ്ടി. ദാറ്റ്സ് വെരി ഇമ്പോർട്ടന്റ്. ശ്രേയ, ജീവിതം ഫോട്ടോസ് പോലെ ആയിരിക്കില്ല. അവിടെ ഒരു ക്ലിക്ക് കൊണ്ട് തന്നെ എല്ലാ ജോലിയും കഴിയും. പക്ഷെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അത് പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ. വിവാഹ ജീവിതത്തിലുള്ള ആ കോംപ്രമൈസിന് നീ തയ്യാറാണോ? എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ നിനക്ക് കഴിയും മോളെ. എന്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് മമ്മി പറയുന്നത്? എല്ലാം ഉണ്ട് അവരുടെ പക്കൽ. അതല്ല കാര്യം ശ്രേയ. പിന്നെ എന്ത് കാര്യമാണ് മമ്മി? പറയും മമ്മി, എന്താ മമ്മിയുടെ പ്രോബ്ലം? ഞാൻ ഇത്രയധികം ഫോട്ടോസ് എടുക്കുന്നത് കൊണ്ടാ അതോ എന്റെ എൻഗേജ്മെന്റ് നടക്കുന്നതുകൊണ്ടോ? യു നോ വാട്ട്, മമ്മിക്ക് ഞാൻ സന്തോഷിക്കുന്നതേ ഇഷ്ടമല്ല. യു ജസ്റ്റ് കാൻ സീ മീ ഹാപ്പി. മോളെ, ഞാനിതൊക്കെ നിന്നോട് എന്തിനാ പറയുന്നെന്ന് വെച്ചാ, ചിലപ്പോഴൊക്കെ നമ്മൾ പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ മിക്കപ്പോഴും നമുക്ക് ദുഃഖവും ബുദ്ധിമുട്ടും മാത്രമേ ഉണ്ടാക്കൂ. എന്റെ മോള് ദുഃഖിക്കുന്നത് കാണാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. മോളെ, എന്നെ സംബന്ധിച്ച് നിന്റെ സന്തോഷം എനിക്ക് എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടന്റ്. ബിലീവ് മീ, എന്നെ നീ വിശ്വസിക്കും മോളെ. ഇതല്ലയായിരിക്കില്ല, ഇതെന്റെ അല്ലയായിരിക്കില്ല. നീ ഇപ്പൊ എവിടെ? ഹലോ, ഈ ഹലോ ഹലോ എന്ന് പറഞ്ഞേക്കാത്ത കാര്യം പറയൂ. ഹലോ, നീരജ് അല്ലേ? ഏത് നീരജ്? അല്ല, നീരജിന്റെ ഫോൺ സംസാരിച്ചിട്ട് നീരജ് ആയിരുന്നോ? അവന്റെ പേര് നീരജ് എന്നാ? ഹലോ, ആ നിങ്ങളുടെ നീരജ് കാരണം ഞാൻ ഇപ്പൊ ഇവിടെ അകപ്പെട്ട് പോയത്. നിങ്ങളുടെ ഫ്രണ്ട് തന്നെ വിളിച്ചത്. ഹലോ, നീ എവിടെയായിപ്പോ? ലോങ് സ്റ്റോറി ബ്രോ, ഞാനൊരിടത്ത് പെട്ടുപോയി. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേക്ക്. ഞാൻ നിനക്ക് ലൊക്കേഷൻ അയച്ചുതരാം, നീ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തണം. എന്താ? ഞാൻ നിനക്ക് ലൊക്കേഷൻ അയച്ചു തരാമെന്ന്, പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന്. ഓക്കെ, വെയിറ്റ് വെയിറ്റ്. ആ പിന്നെ നിന്റെ കൂടെയുള്ള പെൺകുട്ടി ആരാ? ആ അതൊരു തലവേദന കേസ്, ഞാൻ വന്നിട്ട് പറയാം നേരി കാണുമ്പോ. ആ ഓക്കെ, ഞാനിതാ വരുന്നു. ഹലോ,
വരുന്നടാ. പിന്നെ സിഗ്നൽ പോയി. അവനി ഫോണിൽ ഇല്ല. അലി, നിനക്ക് എന്താ പറ്റിയത്? ഇല്ല, അതൊരിക്കലും അലിയാവില്ല. ഫോക്കസ് അവനി, ഫോക്കസ്. ഇപ്പൊ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം ഇവിടുന്ന് പുറത്ത് കടക്കുന്നതാ. രാജേശ്വരി വർമ്മയെ കാണുന്നതിനെ ഒട്ടും വൈകിക്കാൻ കഴിയില്ല. എനിക്ക് ഇരുട്ടിനോട് ഒട്ടും തന്നെ പേടിയില്ല. പക്ഷേ പ്രകാശത്തെ പേടിക്കണമല്ലോ, കാരണം പ്രകാശത്തിലാണല്ലോ എല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നത്. എനിക്കറിയാം എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വീട്ടിൽ സന്തോഷം കടന്നു വന്നതെന്ന്. അതും എന്റെ പേരക്കുട്ടി കാരണം. ഞാനിപ്പോ വളരെ സന്തോഷത്തിലാണ്. ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. നീ ഇത് നോക്ക്, നിന്റെ വരന്റെ വീട്ടുകാർ എന്തെല്ലാമാണ് കൊടുത്തയച്ചിരിക്കുന്നതെന്ന്. വരൂ, ഇത് കണ്ട നോക്ക്. നിനക്ക് ഇഷ്ടമുള്ള വള തന്നെയാണ് നിന്റെ അമ്മായിയമ്മ കൊടുത്തയച്ചിരിക്കുന്നത്. അച്ഛമ്മേ, ഇത് എനിക്ക് വേണ്ടിയാണോ? ഓ മൈ ഗോഡ്, എത്ര ബ്യൂട്ടിഫുൾ ആണ് ഇത്. ഇറ്റ്സ് സോ പ്രിറ്റി. ശരിക്കും നിന്നെ പോലെ തന്നെ തിളങ്ങുക ഇത്. താങ്ക് യു അച്ഛമ്മേ. എന്റെ പേരക്കുട്ടി വേറൊരു വീട്ടിലേക്ക് പോവാ, പക്ഷെ ഈ വീട്ടിലെ ലക്ഷ്മി എപ്പോഴും നീ തന്നെ ആയിരിക്കും. അരെ വാവ്, ഇത്രയും വിലയുള്ള വളയോ? നമ്മുടെ ശ്രേയയും അമൂല്യമാണ്. അമ്മേ, എനിക്കും ഇതുപോലുള്ള ഒരു വള വാങ്ങിച്ചു തരൂ. ശാലിനിയെ കൂടി കാണിക്ക്. ശരി അച്ഛമ്മേ. കണ്ടോ മമ്മി, ഞാൻ മമ്മിയോട് പറഞ്ഞില്ലേ എനിക്ക് അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരില്ലെന്ന്? കണ്ടില്ലേ അവരെന്നെ എത്ര ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, എനിക്ക് എത്ര സന്തോഷം തരുന്നുണ്ടെന്ന്. പക്ഷെ മമ്മിയുണ്ടല്ലോ, സ്വയം സന്തോഷിക്കുന്നുമില്ല, സന്തോഷിക്കാൻ എന്നെ അനുവദിക്കുന്നുമില്ല. എനിക്ക് ഇരുട്ടിനോട് ഒട്ടും തന്നെ പേടിയില്ല. പക്ഷേ പ്രകാശത്തെ പേടിക്കണമല്ലോ, കാരണം പ്രകാശത്തിലാണല്ലോ എല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നത്. ലേഡീസിന്റെ ബാഗിൽ കൈ വെക്കാൻ പാടില്ല എന്ന് അറിയില്ലേ? ലേഡീസോ? ഏത് ലേഡീസ്? ഞാനിവിടെ പഞ്ച് ചെയ്യുന്ന, കഴുത്ത് ഞെരിക്കുന്ന വിചിത്ര ജീവിയെ കണ്ടത്? എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട, എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ ബാഗ് തൊട്ടാലുണ്ടല്ലോ. പെർമിഷൻ ഞാനും നിനക്ക് തന്നില്ലല്ലോ എന്റെ ഫോണിൽ തൊടാൻ, പക്ഷെ നീ തൊട്ടു. ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ഞാൻ ഇങ്ങോട്ട് വന്നത് നിന്റെ ഫോൺ എടുക്കാൻ തന്നെയായിരുന്നു. എനിക്ക് ലൊക്കേഷൻ സെൻഡ് ചെയ്യണമായിരുന്നു. ഗോട്ട് ഇറ്റ്? എവിടെയാ നീ ഓടുന്നേ? ലിസൺ, വെയിറ്റ്. ആരിൽ നിന്നാ ഓടിച്ചോടുന്നത്?
എനിക്ക് ഒരിടത്ത് എത്തേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. നിനക്ക് ഇവിടെ ഇരുന്ന് ആസ്വദിക്കണമെങ്കിൽ ആസ്വദിച്ചോ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാലല്ലേ നിന്റെ ജോലി നടക്കൂ. അങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ വഴി കണ്ടുപിടിച്ചല്ലേ പറ്റൂ. ഇങ്ങനെ ഇരുന്നാലേ വഴി കണ്ടുപിടിക്കാൻ പറ്റില്ല, മുന്നോട്ട് നടന്നാലേ അതിന് കഴിയൂ. പുറത്തേക്കുള്ള വഴികൾ അടഞ്ഞാൽ സമാധാനത്തോടെ ഇരുന്ന് നമ്മുടെ മനസ്സ് ചികയണം. വെറുതെ ചികയുന്ന സ്വഭാവം ഉണ്ടല്ലേ നിനക്ക്. സിമ്പിൾ ലോജിക്, ഉള്ളിലുള്ള റൂട്ട് മാപ്പുകൾ ക്ലിയർ ആകുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞു വരും. ഇതിനെയാണ് പറയുന്നത് ക്ലാരിറ്റി. ക്ലാരിറ്റി എന്നും പറഞ്ഞു വന്നിരിക്കേ. വഴിയൊക്കെ എനിക്ക് ആദ്യമേ മനസ്സിലായി, പക്ഷെ വഴി വെച്ച് എനിക്കൊരു കല്ലിനെ കൂടെ കിട്ടി. അത് സ്വയം മാറുന്നുമില്ല, എന്നെ പോകാനൊട്ട് അനുവദിക്കുന്നുമില്ല. ബട്ടർഫ്ലൈ ഒന്ന് നിക്ക്. എന്താ വട്ടുണ്ടോ നിനക്ക്? അകത്ത് പുറത്ത് ഇപ്പൊ ബട്ടർഫ്ലൈന്നോ? താൻ ബട്ടർഫ്ലൈയെ പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊരിക്കലും തന്റെ കയ്യിലേക്ക് വരില്ല. പക്ഷെ അതിന് വിട്ടിട്ട് പോകുമ്പോ അത് സ്വയം പറന്ന് തന്റെ തോളിലേക്ക് വന്നിരിക്കും. ഷോർട്ടായിട്ട് പറഞ്ഞാലൊന്നും തനിക്ക് മനസ്സിലാവില്ലല്ലോ. പക്ഷെ ഷോർട്ടായിട്ട് ഫിലോസഫി പറയുന്നത് ഇങ്ങനെ, ലെറ്റ് ഇറ്റ് ഗോ. ദെൻ ലെറ്റ് മീ ഗോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും കുറവില്ലായിരിക്കും, എവിടെയെങ്കിലും ഇരുന്നാൽ എല്ലാം കിട്ടുമായിരിക്കും. അതുകൊണ്ട് ഇവിടെ തന്നെ കുത്തിയിരുന്ന് ചിന്തിച്ചോ. നിങ്ങളുടെ കൂടെ ഇവിടെ 10-15 പേരും കൂടി ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു. നിങ്ങളെ പോലെ തന്നെ മടിയന്മാരായിട്ടുള്ളവർ, അവരോട് പോയി ഈ ഫിലോസഫി ഒക്കെ പറയും, അവര് ചിരിച്ചോണ്ട് കേക്കും. തനിക്ക് പോകാൻ പറ്റുമെങ്കിൽ പോയിക്കോ, പക്ഷെ കറങ്ങി കറങ്ങി തനിക്ക് ഇവിടെ തന്നെ തിരിച്ചെത്തേണ്ടി വരും. ഭാവി പ്രവചിക്കുകയാണോ? അല്ല, ഫാക്ട് പറഞ്ഞതാണോ? നോക്ക്, കുറച്ചു കഴിഞ്ഞാ ഇരുട്ടാവാൻ തുടങ്ങും. ഇരുട്ടിൽ തനിക്കൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ മൃഗങ്ങൾക്ക് തന്നെ നന്നായിട്ട് കാണാൻ പറ്റും. എനിക്ക് ഇരുട്ടിനോട് ഒട്ടും തന്നെ പേടിയില്ല. പക്ഷെ പ്രകാശത്തെ പേടിക്കണമല്ലോ, കാരണം പ്രകാശത്തിലാണല്ലോ എല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ പൊട്ടത്തരങ്ങളെ നിങ്ങൾ തന്നെ വെച്ചോ. ബൈ. ഈ പെണ്ണ് ഒരു കേസ് ഫയൽ പോലെയാണ്, ആരുടെ ഒളിച്ചുകളി നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതാരുടെ കൈ കിട്ടിയ പ്ലാൻ തുടങ്ങുന്നതിന് മുന്നേ അവസാനിക്കുമല്ലോ.